നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. നാം കടന്നുപോയ അനുഭവങ്ങളെല്ലാം ദൈവം നമ്മെ കഴിഞ്ഞ കാലങ്ങളിൽ എത്ര അത്ഭുതകരമായിട്ട് വഴി നടത്തി. ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കുവാനുള്ള യോഗ്യത ഉണ്ടായിരുന്നില്ല, പക്ഷെ ദൈവത്തിൻ്റെ കൃപയാണ് നമ്മളെ യോഗ്യതയോടെ ഇന്നും നിലനിർത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് എത്ര ഹൃദയംഗമായിട്ട് ദൈവത്തെ സ്തുതിയും സ്തോത്രവും അർപ്പിച്ചാൽ മതിയാകും. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ എക്സാമിൻ യുവർ സെൽഫ്, നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ അഥവാ ശോധന ചെയ്യുവിൻ എന്നുള്ളതാണ്. ഇതിന് ആധാരമായിട്ട് നമുക്ക് വായിക്കാം 2 കൊരിന്ത്യർ 13:5. 2 കൊരിന്ത്യൻസ് 13:5. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. അപ്പം പരീക്ഷിക്കുകയും ശോധന ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? അപ്പം എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് പലപ്പോഴും നമ്മളൊരു വിശ്വാസിയാണ്, നമ്മൾ ഇച്ചിരി പ്രാർത്ഥിക്കുകയോ ദൈവത്തിന് അടുത്തൊക്കെ നിൽക്കുന്നതെന്ന് നമുക്കൊരു തോന്നൽ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എൻ്റെ ജീവിതത്തിൽ പാപമൊന്നുമില്ല, ഞാനൊരു വിശ്വാസിയാണ്, അല്ലെങ്കിൽ ഞാനൊരു വിശുദ്ധനാണെന്നൊക്കെ ഉള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരാം. പക്ഷേ ദൈവം വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നമ്മൾ തന്നെ നോക്കുന്നത് നല്ലതാണ്. എങ്ങനെയാണ് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാൻ കഴിയുന്നത്? എങ്ങനെയാണ്? ഒറ്റയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു അല്പം സമയം വേർതിരിക്കണം. നമ്മൾ ഈ തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടേയിരിക്കുക, നമുക്ക് ആർക്കും സമയമില്ല. എന്നാൽ ഒറ്റയ്ക്ക് നമ്മൾ തീർച്ചയായിട്ടും ഒരു സമയം വേർതിരിക്കണം. ദൈവസന്നിധിയിൽ ഇരുന്നിട്ട് ദൈവത്തോട് ചോദിക്കണം. ഒറ്റയ്ക്ക് നമ്മൾ എന്താണ് ദൈവസന്നിധിയിൽ ഇരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തും. ദൈവവുമായിട്ട് സംസാരിക്കാൻ ഒരു സമയം തീർച്ചയായിട്ടും കണ്ടെത്തണം. ഇനി ദൈവം നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മുടെ ബോധ മനസ്സിൽ നമ്മുടെ ജീവിതത്തിലുള്ള ചില തെറ്റുകൾ വെളിപ്പെട്ട് വരും. ഇനി നമുക്ക് നമ്മുടെ ബോധ മനസ്സിൽ പോലും വെളിപ്പെട്ട് വരാത്ത ചില തെറ്റുകൾ വെളിപ്പെടേണ്ടതിന് നമുക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായം തേടാം. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും ഇന്ന മേഖലകളിൽ കുറവുണ്ട് എന്നുള്ളത്. ദൈവം പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ആ തെറ്റുകൾ അല്ലെങ്കിൽ ആ വിഷയങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണെങ്കിൽ ഉപേക്ഷിക്കുക, ഇംപ്രൂവ്മെന്റ് വരുത്തേണ്ട മേഖലകളാണെങ്കിൽ ഇംപ്രൂവ്മെന്റ് വരുത്തുക. ഇതൊക്കെയാണ് ദൈവത്തിൽ നിന്ന് എങ്ങനെ നടത്തണം, എങ്ങനെ നമ്മളെ തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യാം, എങ്ങനെ തന്നെ നമ്മളെ ഒന്ന് ശോധന ചെയ്യാമെന്ന് നോക്കിയാൽ നമ്മൾ സമയം വേർതിരിച്ച് ദൈവസന്നിധിയിൽ ഇരിക്കണം. ഇനി എന്തിനു വേണ്ടിയാണ് ഈ സ്വയശോധന നടത്തുന്നത്? ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കൊന്ന് ഇരുന്ന് ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോഴാണ് ദൈവത്തിനാണോ ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്ഥാനം കൊടുത്തിരിക്കുന്നത്, അതോ മറ്റു പല കാര്യങ്ങൾക്കാണോ എന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാൻ കഴിയും. ദൈവം ആഗ്രഹിക്കുന്ന നിലയിലാണോ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, അതോ എൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമണ്ഡലത്തിൻ്റെ ഒരു വ്യവസ്ഥയിലാണോ ഞാൻ നിൽക്കുന്നത്, അതോ ദൈവം ആഗ്രഹിക്കുന്ന നിലയിലാണോ? ഇതൊക്കെ നമ്മളെ ഒന്ന് സ്വന്തം ശോധന ചെയ്യാൻ ഇടയാകും. ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ മാറ്റം വരുത്തണം, ദൈവവുമായിട്ടൊന്ന് അടുത്തു വരാൻ ഞാൻ ഏതെല്ലാം മേഖലകളിൽ മാറ്റം വരുത്തണം, ഇതിനെല്ലാം വേണ്ടിയാണ് നമ്മളൊരു സ്വയശോധന നടത്തുന്നത്. 1 കൊരിന്ത്യർ 11:31 പറയുന്നുണ്ട്, നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല. നമ്മൾ മറ്റുള്ളവരെല്ലാം വിധിക്കാനായിട്ട് നടക്കുന്നവരെ പലപ്പോഴും. പക്ഷെ ദൈവാത്മാവ് പറയണം, നമ്മളെ തന്നെ ഒന്ന് വിധിച്ചു നോക്ക്. നിന്റെ ജീവിതത്തിൽ എവിടെയൊക്കെ കുറവുള്ളതെന്ന് സ്വന്തം ഒന്ന് വിധിച്ചു നോക്ക്. അപ്പം പിന്നെ മറ്റ് ദൈവം വിധിക്കപ്പെടുന്ന ഒരു അനുഭവത്തിൽ വിധിക്കപ്പെടേണ്ടി വരത്തില്ല. നമ്മളെ തന്നെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളെ തന്നെ ശോധന ചെയ്തിട്ട് കറക്ഷൻ ചെയ്യേണ്ട ഭാഗങ്ങളുണ്ടെങ്കിൽ ദൈവ സഹായം തേടി, പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി കറക്ഷൻ ചെയ്യുക. അപ്പോൾ കറക്ഷൻ ചെയ്ത് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ വിധിക്കപ്പെടുന്ന ഒരു അനുഭവം വരത്തില്ല എന്ന് പറയുന്നത്. കാരണം എന്താ? നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് വേണം? വിധിക്കുന്ന ഒരു അനുഭവം വേണം. നമ്മുടെ യോബിന്റെ പുസ്തകത്തിൽ 13:23 പറയുകയാണ്, എൻ്റെ അകൃത്യങ്ങളും പാപങ്ങളും എത്ര, എൻ്റെ അതിക്രമവും പാപവും എന്നെ ഗ്രഹിപ്പിക്കണമേ. അപ്പൊ ദൈവസന്നിധിയിൽ ഈ യോബിനെ പോലെ ഇരുന്ന് നമുക്ക് പറയാം, ദൈവമേ എൻ്റെ അകൃത്യങ്ങളും പാപങ്ങളും എത്രയോ, ഇതൊന്നും എനിക്ക് ഈ അതിക്രമവും പാപവും ഒക്കെ എന്നെ ഒന്ന് ഗ്രഹിപ്പിച്ചു തരണേ കർത്താവ്. ഇതൊന്ന് ഉപേക്ഷിക്കാൻ പാകത്തിന് എന്നെ ഒന്ന് സ്വന്തം ശോധന ചെയ്തിട്ട് ഇവയൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് കളയുവാൻ തക്കവണ്ണം ഇതൊന്ന് എന്നെ ഗ്രഹിപ്പിക്കണേ കർത്താവേ എന്ന് യോബിനെ പോലെ, യോബ് ആയിരുന്ന അവസ്ഥയിലും യോബ് ദൈവസന്നിധിയിൽ ഇങ്ങനെ പറയുവാണ്. അപ്പം നമ്മൾ എത്ര തിരക്കുള്ള വ്യക്തിയാണെങ്കിലും, നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് രാത്രി വരെ തിരക്കാണ്, ഓട്ടമാണെങ്കിലും എപ്പോഴെങ്കിലും ഒറ്റയ്ക്കൊരു സമയം കണ്ടെത്തി ദൈവസന്നിധിയിൽ യോബിനെ പോലെ പറയാം, ദൈവം എൻ്റെ അതിക്രമവും പാപവും എത്ര. നമ്മൾ എത്ര ശുദ്ധിമാനാ വിശുദ്ധനാ എന്ന് പറഞ്ഞാലും നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന ജഡ സ്വഭാവമുള്ള മനുഷ്യരായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അതിക്രമങ്ങളും പാപങ്ങളും കാണും. അപ്പോൾ ദൈവസന്നിധിയിൽ അവയൊന്ന് ഗ്രഹിപ്പിക്കണേ ദൈവമേ എന്ന് ദൈവത്തോട് യാചിക്കാൻ കഴിയും. അതുപോലെ തന്നെ
വിലാപങ്ങളുടെ പുസ്തകം 3:40 നമ്മൾ നോക്കിയാൽ, നാം നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കലേക്ക് തിരിയുക. അപ്പം ഇവിടെയും പറയുന്നത് എന്താണ്? നമ്മുടെ നടപ്പൊന്ന് നമ്മൾ ശോധന ചെയ്യണം. നമ്മൾ ശോധന ചെയ്യാതെ മറ്റൊരാൾ നമ്മുടെ നടപ്പ് ശോധന ചെയ്യാൻ ഇടവരരുത്. നമ്മുടെ നടപ്പ് തന്നെ ദൈവസന്നിധിയിൽ ഒന്ന് ഇരുന്ന് ശോധന ചെയ്യാൻ. വിലാപങ്ങളുടെ ബുക്കിലും പറയുന്നത് തന്നെയാണ്, ദൈവസന്നിധിയിൽ ഒന്ന് ഇരിക്കും, ശോധന ചെയ്യും. നമ്മുടെ നടപ്പ് നേരാണോ? നമ്മൾ പോകുന്ന പാത ശരിയാണോ? തെറ്റായിട്ടുള്ള പാതയിലാണോ ഞാൻ പോകുന്നത്? ശോധന ചെയ്തിട്ട് ദൈവത്തിലേക്കൊന്ന് തിരിയാനാണ് പറയുന്നത്. അപ്പം നമ്മളെ തന്നെ ശോധന ചെയ്യേണ്ടതിൻ്റെ ഇമ്പോർട്ടൻ്റ് അതാണ്. കാരണം നമ്മൾ പോകുന്ന പാത ശരിയാണോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? ദൈവസന്നിധിയിലേക്ക് തിരിയാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ പോകുന്ന പാതയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മളെ തന്നെ ശോധന ചെയ്തില്ലെങ്കിൽ നമ്മളെ തന്നെ വഞ്ചിക്കുന്ന ഒരു അനുഭവമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. കാരണം എന്താ? നമ്മളെ തന്നെ നമ്മൾ ശോധന ചെയ്യാതിരിക്കുമ്പോൾ നമ്മളെ തന്നെ എന്ത് പറ്റും? നമ്മൾ വഞ്ചിക്കുന്ന ഒരു അനുഭവമാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക. നമുക്കറിയാം, മുടിയനായ പുത്രൻ എന്ന് പറഞ്ഞൊരു പുത്രനെ കുറിച്ച് വചനത്തിൽ പറയുന്നുണ്ട്. ആ മുടിയനായ പുത്രൻ എല്ലാം നശിപ്പിച്ചു പോയിട്ട് പിന്നെ എന്തു പറ്റി? എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ലൂക്കോസ് 15:17 പറയാണ്, അപ്പോൾ സുബോധം വന്നു. ദൈവമേ, നിന്റെ മകൻ എന്ന അപ്പോൾ ഒരു സുബോധത്തിലേക്ക് വന്നു. തെറ്റ് ചെയ്ത് ഇങ്ങനെ ജീവിക്കുന്ന സമയങ്ങളിൽ നമ്മളെ തന്നെ ഒന്ന് എക്സാമിൻ ചെയ്യാൻ, നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. നമ്മളിങ്ങനെ പാപത്തിന്റെ വഴിയെ നീങ്ങിക്കൊണ്ടിരിക്കുക. ഈ മുടിയനായ പുത്രനെ പോലെ സുബോധം തിരിച്ചു വരുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വരട്ടെ. ഇതിനൊക്കെ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? നമ്മളെ തന്നെ പരീക്ഷിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരുന്നു കഴിഞ്ഞാൽ നമ്മളെ തന്നെ നമുക്ക് പരീക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ പാപത്തിലാണോ? നമ്മൾ വിശ്വാസത്തിലാണോ? അപ്പം നമ്മൾ പരീക്ഷിക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ നമ്മൾ ശോധന ചെയ്യുമ്പം പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അവയെല്ലാം റെഡിയാക്കി എടുക്കുവാൻ, ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന തെറ്റുകളൊക്കെ റെഡിയാക്കി ദൈവവുമായിട്ട് അടുത്തു വരുവാൻ, നമ്മുടെ ഏതെല്ലാം മേഖലകളിൽ മാറ്റം വരുത്തണോ അവയൊക്കെ മാറ്റം വരുത്തി ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാനൊക്കെ സഹായിക്കും. അപ്പോൾ ദൈവാത്മാവ് പറയുന്നത് പോലെ നമ്മളെ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് പരീക്ഷിക്കുന്നില്ലെങ്കിൽ, നമ്മളെ തന്നെ ഒന്ന് എക്സാമിൻ ചെയ്യുന്നില്ലെങ്കിൽ, തീർച്ചയായിട്ടും നമ്മൾ എക്സാമിൻ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോകും. നമ്മളെ തന്നെ ചതിക്കുന്നവരായി തീരും. അപ്പോൾ സമയം കണ്ടെത്തി ദൈവസന്നിധിയിൽ ഇരിക്കുക, നമ്മളെ തന്നെ ശോധന ചെയ്യുക. വിശ്വാസത്തിലിരിക്കുന്നുണ്ടോ? ഞാൻ ഏത് പാതയിലാണ് ഓടുന്നത്? ദൈവത്തിന് പ്രിയമുള്ള പാതയിലാണോ? തെറ്റായ പാതയിലാണോ? പാത തെറ്റാണെങ്കിൽ പാത കറക്റ്റ് ചെയ്യാം. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മാറ്റണമെങ്കിൽ മാറ്റാം. എങ്ങനെയൊക്കെ അതിന് പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ തന്നെ ശോധന ചെയ്യണം. എങ്കിൽ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുള്ളൂ. അപ്പം നമ്മൾ ഇതുവരെ അങ്ങനെ നമ്മളെ തന്നെ ശോധന ചെയ്യുന്ന ഒരു അനുഭവത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ നാളുകളിൽ നമ്മളെ തന്നെ ശോധന ചെയ്യണം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളെ തന്നെ ശോധന ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ കർത്താവെ, നടപ്പ് നന്നാക്കുവാൻ ദൈവസന്നിധി ഞങ്ങളെ തന്നെ ശോധന ചെയ്യാൻ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥനയായിട്ടിരിക്കാൻ യേശുവിൻ നാമത്തിൽ ആമേൻ.